റോഡ് നല്ല മിനുസമായി കടന്നാൽ അമേരിക്കയിലെ പോലുള്ള റോഡ് പിണറായി വിജയൻ ഉണ്ടാക്കിയതാണ്. ആ റോഡിൻ്റെ സൈഡിൽ അമ്മായിയപ്പൻ്റെയും മരുമോൻ്റെയും ഫോട്ടോ വെച്ച് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറയാം. റോഡിൽ വിള്ളൽ വരുമ്പോൾ അത് നരേന്ദ്രമോദിയുടെ കുഴപ്പമാണ്, അത് ഗഡ്കരിയുടെ കുഴപ്പമാണെന്ന് പറയാം. ഇതിനെയാണ് തനി അവസരവാദ രണ്ടാം ഘട്ട മൂന്നാം ഘട്ട. അല്ല, നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ. നിങ്ങൾ നേരത്തെ തന്നെ പറയുന്നത് നാഷണൽ ഹൈവേ വികസിപ്പിക്കുന്നത് കേന്ദ്ര പദ്ധതിയാണ്, കേരളം മേനി നടിക്കുകയാണെന്നാണല്ലോ. അതിനാണല്ലോ തിരുവനന്തപുരത്ത് തന്നെ കഴക്കൂട്ടത്ത് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വന്ന് ആ പണി ആ സമയത്ത് വന്ന് വിലയിരുത്തി അത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടേതാണെന്ന് ലോകത്തോട് പറഞ്ഞത്. ഞങ്ങൾ ഇന്നും പറയുന്നു, നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര ഗവൺമെൻറ്റുമാണ് ഇന്ത്യയിൽ റോഡുകളുടെ നിർമ്മാണം, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നത്, അതിനുള്ള പണം കൊടുക്കുന്നത്. ഇവർ 25% കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല ഇപ്പോഴും. അത് ലോക്സഭയിൽ ചർച്ചയായതാണ്. ഞാനത് പറയാം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും കേന്ദ്ര ഗവൺമെൻറ്റോ മറ്റേ ഹൈവേ അതോറിറ്റിയോ മാറില്ല. ഞാനിന്ന് പ്രോജക്റ്റ് മാനേജരോട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, ടാസ്ക് ഫോഴ്സ് നാളെ എത്തുകയാണ്. നാഷണൽ ഹൈവേയുടെ ടാസ്ക് ഫോഴ്സ് വന്നിട്ട് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കാനും, ഇതുപോലെ ഇതിനു മുമ്പ് എക്സ്പ്രസ് ഹൈവേക്ക് സംഭവിച്ചിട്ടുണ്ട് അവിടെ ലക്നൗവിൽ. അപ്പോൾ അതുമായി താരതമ്യം ചെയ്തിട്ട് ഞാനപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഇതേപോലെ വേറെ സ്ഥലത്തും ഉണ്ടായാലോ? അപ്പോൾ അവർ പറഞ്ഞു, എവിടെയാണോ ഇതേപോലെ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ലൂസ് സോയിലോ ഉണ്ട് എന്ന് ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ചാൽ ആ സംസ്ഥാന ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കുന്നിടത്തെല്ലാം ഈ ടാസ്ക് ഫോഴ്സ് രണ്ടാമത് പഠനം നടത്തിയിട്ട് സേഫ്റ്റി മെഷർ വയ്ക്കുമെന്ന് ഇന്ന് എന്നോട് സംസാരിച്ചു. അവരുടെ ടാസ്ക് ഫോഴ്സ് നാളെ എത്തുകയാണ്. ആ ഒരു കാരണവശാലും കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതിനകത്തുനിന്ന് കൈ കഴുകി ഇതെല്ലാം നിങ്ങളുടെയാണ് എന്ന് പറയില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എല്ലാ അർത്ഥതലങ്ങളിലും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറയണം. റോഡ് മിനുസമായി നല്ല രീതിയിൽ കിടക്കുമ്പോൾ അത് ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ മിസ്റ്റർ, ഞാനൊന്ന് തീർന്നോട്ടെ. 600 കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുന്നതിൽ ഉള്ളു പൊള്ളയായത് നമ്മൾ കണ്ടത് ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലമാണ്. നാഷണൽ ഹൈവേ ഇതുമാത്രമല്ല, 599 നാഷണൽ ഹൈവേ ഇന്ത്യയിലുണ്ട്. 2014 എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരുടെ 60 വർഷത്തെ കാലഘട്ടത്തിൽ ഏതാണ്ട് 79,614 കിലോമീറ്ററാണ് പണിഞ്ഞത്. ഇന്ന് ഈ 10 വർഷത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് പറയേണ്ടി വരും. ഒരു CAG റിപ്പോർട്ട് ഗോപാലകൃഷ്ണൻ ഓർമ്മയുണ്ടാവും. ദ്വാരക എക്സ്പ്രസ് വേയെ കുറിച്ച് CAG 29 കിലോമീറ്റർ ദൂരത്തിലുള്ള ദ്വാരക എക്സ്പ്രസ് വേയിൽ CAG പറഞ്ഞ കാര്യം 18.2 കോടി ഒരു കിലോമീറ്ററിന് തീരുമാനിച്ച റോഡാണ്. പക്ഷെ അത് 209.77 കോടി ഒരു കിലോമീറ്ററിന് 250.77 കോടി എന്ന രീതിയിൽ അവസാനിച്ച് എങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷനൊക്കെ നമ്മുടെ പൊതുപ്പണം കൊണ്ടുപോകുന്നത് എന്നുകൂടി വേണമെങ്കിൽ അത് എന്താണ് ടോള് പിരിച്ചുണ്ടാക്കുമെന്നൊക്കെ പറയുമായിരിക്കും. എങ്ങനെയാണ് ഇത് വിനിയോഗിക്കുന്നത്? നമ്മെ തേടി വരുന്ന വാർത്തകൾ നിരവധിയുണ്ട്. തേടിച്ചെന്ന് കണ്ടെത്തേണ്ട ചില വാർത്തകളുണ്ട്. അറിഞ്ഞും പറഞ്ഞും കണ്ടും കേട്ടും ഉരുക്കടിച്ചെടുക്കേണ്ട വാർത്തകളുമുണ്ട്. വളഞ്ഞും നേരെയുമായി കിടക്കുന്ന ഈ വഴികൾ പോലെ വാർത്തകൾക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ ഓരോ യാത്രയും നമ്മെ പലതും പഠിപ്പിക്കും. പുതിയ ജീവിതങ്ങൾ, പുതിയ മുഖങ്ങൾ, അനുഭവങ്ങളുടെ തീച്ചൂടേറ്റ് കണ്ടെത്തുന്ന സത്യങ്ങൾ നിർഭയമായി. പ്രേക്ഷകൻ എന്ന അവകാശിക്കായി ഓരോ വാർത്തയും ന്യൂസ് അവർ.